ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബക്കറ്റാണ്. അതിനു വേണ്ട സാധനങ്ങൾ 250 ഗ്രാം ചിക്കൻ. ഞാനിന്നിവിടെ എടുത്തത് ജസ്റ്റ് പീസാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി വെച്ചത്, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ 2 വലിയുള്ളിയും. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇനി ചിക്കൻ വേവിച്ചെടുക്കാം. ഞാനിവിടെ ചിക്കൻ്റെ ജസ്റ്റ് പീസാണ് എടുത്തത്. നിങ്ങൾ ജസ്റ്റ് പീസ് തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഗരം മസാലപ്പൊടി. ഈ 3 സാധനമേ നമുക്ക് ചിക്കൻ വേവിക്കാൻ ആവശ്യമുള്ളൂ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യണം, എന്നാലേ ചിക്കനിൽ മസാല പിടിച്ച് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇറച്ചി വേവുന്നതിന് മുന്നേ നമുക്ക് ഉള്ളി ചെറുതാക്കി മുറിച്ചിടണം. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡായി നിൽക്കുന്നത് ബക്കറ്റ് ചിക്കനാണ്. എനിക്ക് ബക്കറ്റ് കിട്ടാത്തത് കൊണ്ട് ഞാൻ ചിക്കൻ ബക്കറ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിരിക്കുന്നു. ഇനി നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണം. ഉള്ളി വാടാൻ ആവശ്യമായ വെളിച്ചെണ്ണ, എണ്ണയിലേക്ക് മുറിച്ചിട്ട ഉള്ളി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കണം. ആവശ്യത്തിന് ഉപ്പ്, ചതുക്കി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇത് ഞാൻ ഇറച്ചിയുടെ എല്ല് പൊക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. 1 സ്പൂൺ ഗരം മസാലപ്പൊടി, ഇനി നമുക്ക് പൊടിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യണം.
ഇനി നമുക്ക് ബക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം. ബക്കറ്റ് ഉണ്ടാക്കാൻ 2 കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, മൈദ കുഴക്കാൻ ആവശ്യമായ വെള്ളം, ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മൈദ കുഴച്ച് റെഡിയായിരിക്കുന്നു. ഇത് പൂരിൻ്റെ വലിപ്പത്തിലാണ് പരത്തേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇത് പൂരിൻ്റെ അത്ര കട്ടി വേണ്ട ആവശ്യമില്ല, അതിലും നൈസായിട്ടാണ് ഇത് വേണ്ടത്. ഇനി നമുക്ക് ബക്കറ്റ് ഉണ്ടാക്കാം. ബക്കറ്റ് ഉണ്ടാക്കുന്ന വിധം: ആദ്യം ഗ്ലാസ് ഇതുപോലെ എണ്ണയിൽ മുക്കി വെക്കുക. അതിനുശേഷം പരത്തി വെച്ച മൈദ ഗ്ലാസ്സിന്മേൽ ഇതുപോലെ പരത്തുക. ഇതിങ്ങനെ ബക്കറ്റ് രൂപത്തിലാണ് വെക്കേണ്ടത്. എന്നിട്ട് എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുക. രണ്ട് പുറവും നന്നായി വേവിച്ചെടുക്കണം. ഇതുപോലെ മറിച്ചിട്ട് രണ്ട് പുറവും വേവിച്ചെടുക്കണം. നമ്മുടെ ചിക്കൻ ബക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മയോണൈസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഞാൻ കുറച്ച് ടേസ്റ്റ് കൂടാൻ ഇട്ടതാണ്. നിങ്ങൾക്കിടാം, പക്ഷേ നിർബന്ധമില്ല. വേണമെങ്കിൽ മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം.
നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ഇത് തിന്നാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.